ഹായ് ഹലോ അസ്സാം വലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ മോമോസാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ഇതെങ്ങനെയാണ് തയ്യാറാക്കാവുന്നുള്ളത്. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുക. ഇതിന് കോട്ടിംഗ് ആയിട്ട് കൊടുക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സാണ് ഉള്ളത് അതിനനുസരിച്ചിട്ട് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുക. 1 കപ്പ് 2 കപ്പ് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വേണം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മാവൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മൊമോസ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന് കൊടുക്കുന്ന ഫില്ലിങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്ത ഉടനെ റോൾ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അങ്ങനെ ഇതൊരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു വലിപ്പമുണ്ടല്ലോ ബോൾസ്, അതുപോലെ ഒന്നാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ മൊത്തത്തിൽ ഒന്നാക്കിയെടുക്കുക. സാധാരണ ഏതൊരു സ്നാക്ക് നമ്മൾ തയ്യാറാക്കുന്ന ടൈം ആദ്യം ഇതിൻ്റെ ഫില്ലിംഗ് ആയിരിക്കും റെഡിയാക്കി എടുക്കുക. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിൻ്റെ ഫില്ലിംഗ് ലാസ്റ്റ് റെഡിയാക്കി എടുത്താൽ മതിയാവും. ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് സ്റ്റീം ചെയ്തിട്ട് എടുക്കുക ഈ ഒരു മോമോസ്. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ടാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഫില്ലിങ്ങിൽ ഉള്ളി ചേർത്ത് കൊടുക്കും. ഉള്ളി ചേർത്ത് കൊടുക്കുന്ന ടൈം ആ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മളിത് ഓരോന്ന് ഫില്ല് ചെയ്തിട്ട് വെക്കുന്ന ടൈം വെള്ളം ഇറങ്ങിയിട്ട് മാവിന് ഓൾസ് വന്നിട്ട് പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈം പിന്നെ ഓയിലിൽ വെള്ളമായി കഴിഞ്ഞാൽ അറിയാമല്ലോ, മൊത്തത്തിൽ സ്പ്രെഡാവും എല്ലായിടത്തും. സ്റ്റീം ചെയ്തെടുക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അല്ലാതെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. കുറച്ച് മൈദ ഇട്ട് അതിൻ്റെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് റോൾ ചെയ്തെടുക്കുന്നില്ലേ, അതുപോലെ തന്നെ അതിലും ഒന്ന് തിന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എന്തെങ്കിലും അടപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. എന്നാൽ പിന്നെ എല്ലാം ഒരേ സൈസിൽ തന്നെ കിട്ടിക്കോളും. എന്നിട്ട് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ സൈസ് തന്നെ ആയിരിക്കും നല്ലത്. ഇത് ചെയ്യുന്ന ടൈം ചെറിയ സൈസ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ നല്ലതായിട്ടുണ്ടാവുക. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. റോൾ ചെയ്തിട്ട് അതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റിയേക്കാം. പിന്നെ വേണ്ടത് ഇതിന് വേണ്ട ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിയില, പുതിനയില എന്തായാലും ചേർത്ത് നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു പീസ് മുളകാണ് എടുത്തിട്ടുള്ളത്. മുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ കുരുമുളകിൻ്റെ എരിവാണ് നല്ലത്. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാനുണ്ട്, മസാലപ്പൊടി അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗരം മസാല, ചെറിയ ജീരകം, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് നിങ്ങളുടെ എരിവിന് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ഇതുപോലുള്ള ചെറിയ ചെറിയ പീസാക്കിയിട്ടുള്ള ചിക്കനാണ്. ഇതും കൂടെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പ്, ഈ ഒരു ടൈം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് ആക്കി എടുക്കുക. ഇതുപോലെ ഉണ്ടാവും. അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ഒരു മോമോസ് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് ടൈം തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഈ ഒരു പീസ് മാവ് എടുക്കുക. മാവിൽ ഓരോന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നല്ല എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്പൂണ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുക. അത്രേ വേണ്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇതാക്കിയെടുക്കുക. ഈ ഒരു മാവ് എല്ലാ സൈഡിൽ നിന്നും ഒരുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
പിന്നെ വേണ്ടത് ഇതുപോലെ നല്ല ചൂടുള്ള ഓയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഈ ഒരു ഓയിലിൽ ഓരോന്നായിട്ട് വെച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഒരു മോമോസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്ന ടൈം മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. പിന്നെ ചിക്കൻ നമ്മൾ കുക്ക് ചെയ്യാതെ ഇതിലേക്ക് ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളതല്ലേ, അപ്പോൾ ചിക്കൻ നന്നായിട്ട് വേവണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കുക. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. മൊത്തത്തിൽ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കെച്ചപ്പ് ചേർത്താണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണീസ്, പിന്നെ അതുപോലെ തന്നെ ഇതിന് വേറെ സ്പെഷ്യൽ ചട്നി ഉണ്ട്, അങ്ങനെ ആക്കി കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. ഇതിൻ്റെ ഉൾഭാഗം ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പം പിന്നെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ബിഗ്നേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. പിന്നെ സ്റ്റീം ചെയ്തെടുത്തത് ഇതുപോലെയാണ്. കംപ്ലീറ്റ് ഫോൾഡ് ചെയ്തെടുത്തിട്ടില്ല, അതിൽ മുകൾ ഭാഗം ഫോൾഡ് ചെയ്തെടുത്തിട്ടില്ല. ആ ഒരു ഫില്ലിങ് കാണും. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് ഫോൾഡ് ചെയ്തെടുക്കണേ എങ്ങനെയും ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ, അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.